ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഇസാൻസ് വേൾഡ്. ഒരുപാട് അമ്മമാരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കുഞ്ഞുങ്ങളുടെ എക്കിൾ മാറാനായിട്ട് എന്താണ് ചെയ്യാന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കുഞ്ഞുങ്ങൾക്ക് ആ ഹിക്കപ്സ് അഥവാ എക്കിൾ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്നും അതുപോലെ അത് ഉണ്ടാവുന്നതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നും അതുപോലെ അത് ഉണ്ടാവാതിരിക്കാനും ഉണ്ടായി കഴിഞ്ഞാലും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമാണ് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നമുക്ക് എല്ലാം ഭയങ്കര ടെൻഷനാണല്ലേ. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കൊരു എക്കിൾ ഉണ്ടായാൽ പോലും നമുക്ക് ടെൻഷനാണ്. ആ എക്കിൾ കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വേദന ഉണ്ടാവുമോ, കുഞ്ഞുങ്ങളെ സ്ട്രെയിൻ ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഈ എക്കിളെന്ന് പറയുന്നത് കോമൺ ആണ്, എല്ലാ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാവുന്ന ഒന്നാണ് ഈ എക്കിൾ. ഇതൊരു ആരോഗ്യ പ്രശ്നമല്ല എന്ന് മാത്രമല്ല, കുഞ്ഞുങ്ങളുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ് നടക്കുന്നതിൻ്റെ ഒരു തെളിവാണ് ഈ ഹിക്കപ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. അപ്പോൾ ആദ്യം തന്നെ ഈ എക്കിൾ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന് പറയാം. കുഞ്ഞുങ്ങളുടെ ലങ്സിന് താഴെയുള്ളൊരു മസിൽ കോൺട്രാക്ട് ചെയ്യുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് എക്കിൾ ഉണ്ടാവുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും മാത്രമാണ് എക്കിളിനെ കുറിച്ച് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അതല്ലാതെ കൂടുതലൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. അതൊരു ആരോഗ്യ പ്രശ്നമല്ല, കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒന്നാണ് ആ മസിൽ കോൺട്രാക്ഷൻ. പിന്നെ കുഞ്ഞുങ്ങൾക്ക് എക്കിൾ ഉണ്ടാകുന്നത് കൂടുതലായിട്ട് പാല് കുടിക്കുമ്പോഴും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ദഹനം ശരിയാവാത്തപ്പോഴാണ്. പിന്നെ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെയും പാല് കുടിക്കുന്നതിൻ്റെയും ഇടയിൽ എയർ വിഴുങ്ങിപ്പോയാലും കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ എക്കിൾ ഉണ്ടാവാറുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് എക്കിൾ ഉണ്ടാവാനുള്ളൊരു റീസൺ എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ഇമോഷൻസ് ആണ്. അതായത് പെട്ടെന്ന് എക്സൈറ്റ് ആവുക, എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടാവുക, അതുപോലെയുള്ള കേസിലും ഇതുപോലെയുള്ള എക്കിൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളിൽ എക്കിൾ ഉണ്ടാവാതിരിക്കാനും അതുപോലെ തന്നെ എക്കിൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുകയെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കുഞ്ഞുങ്ങളെ ബർപ്പ് ചെയ്യിക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങളെ എയർ വിഴുങ്ങിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ എക്കിൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എക്കിൾ ഉണ്ടാവാതിരിക്കാനായിട്ട് നമുക്ക് കറക്റ്റായിട്ട് കുഞ്ഞുങ്ങളെ ബർപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് കുഞ്ഞുങ്ങളുടെ പുറത്ത് തട്ടി നന്നായിട്ട് കുഞ്ഞുങ്ങളുടെ ഏമ്പക്കം കളയുക. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, കുഞ്ഞുങ്ങൾക്ക് ഓരോ ഫീഡിന് ശേഷവും ബർപ്പ് ചെയ്യാനായിട്ട് ഒരിക്കലും മറക്കരുത്. അങ്ങനെ ബർപ്പ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്താൽ കുഞ്ഞുങ്ങൾക്ക് എക്കിൾ ഉണ്ടാവുന്നതിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കുഞ്ഞുങ്ങൾ ഫീഡ് ചെയ്യുമ്പോൾ ലാച്ച് കറക്റ്റ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യുമ്പോൾ നിപ്പിൾ മാത്രം ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാതെ കംപ്ലീറ്റ് ആയിട്ടും കുഞ്ഞുങ്ങളുടെ വായിൽ ചെന്നാൽ മാത്രമാണ് കുഞ്ഞുങ്ങളുടെ ഉള്ളിലേക്ക് എയർ കടന്നു പോകാതിരിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് കുഞ്ഞുങ്ങളുടെ എക്കിൾ വരുന്നത് തടയാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ എക്കിളിൻ്റെ എണ്ണം കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യുമ്പോൾ തലയൽപ്പം പൊക്കി പിടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ തലയൽപ്പം പൊക്കി പിടിച്ച് ഫീഡ് ചെയ്യുന്നതും കുഞ്ഞുങ്ങൾക്ക് എക്കിൾ വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ് നേരം കുഞ്ഞുങ്ങളെ ഒരു അപ്രൈറ്റ് പൊസിഷനിൽ, അതായത് കുഞ്ഞുങ്ങളുടെ തല നമ്മുടെ മുകളിൽ വരുന്ന രീതിയിൽ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ടൊരു 20 മിനിറ്റ് നടന്നാലും കുഞ്ഞുങ്ങൾ ബർപ്പ് ചെയ്യാനും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെയുള്ള എക്കിൾ വരാതിരിക്കാനും അത് ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ ബോട്ടിൽ ഫീഡ് ചെയ്യുന്ന കുഞ്ഞുങ്ങളുടെ കേസിലാണെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളെ ബോട്ടിൽ ഫീഡ് ചെയ്യുമ്പോൾ അതിൽ കുമിളകളൊന്നും ഇല്ലെന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെ കുമിളകൾ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ പോകുന്നത് കുഞ്ഞുങ്ങൾക്ക് എക്കിൾ വരാനുള്ള കാരണമാവാറുണ്ട്. അതുപോലെ തന്നെ ബോട്ടിൽ ഫീഡ് ചെയ്യുമ്പോൾ ആൻറ്റികോളിക് ബോട്ടിലൊക്കെ വാങ്ങിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ അങ്ങനത്തെ ബോട്ടിൽസൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആ ബോട്ടിൽ യൂസ് ചെയ്യുവാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അധികമായിട്ട് ഇങ്ങനെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ നേരത്തെ ആൻറ്റികോളിക് ബോട്ടിലിൻ്റെ ഒരു റിവ്യൂ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഫിലിപ്സ് 7ൻ്റെ നാച്ചുറൽ ഫീഡിംഗ് ബോട്ടിലാണ്. അപ്പോൾ അതിൻ്റെ റിവ്യൂ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പിന്നെ ബോട്ടിൽ ഫീഡിങ്ങിൻ്റെ കേസിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് വയറ് നിറയുവോളം ഒറ്റ ഫീഡിങ്ങിൽ തന്നെ കൊടുക്കാതെ ഹാഫ് ബോട്ടിലൊക്കെ ഒരു പ്രാവശ്യം കൊടുത്തതിന് ശേഷം കുഞ്ഞുങ്ങളെ നന്നായിട്ട് ബർപ്പ് ചെയ്തിട്ട് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യുക. അങ്ങനെ ചെയ്താലും കുഞ്ഞുങ്ങൾക്ക് എക്കിൾ വരുന്നത് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയുമാണ് കുഞ്ഞുങ്ങളുടെ എക്കിൾ കുറയ്ക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എക്കിൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കുഞ്ഞുങ്ങളെ ജസ്റ്റ് അങ്ങനെ ഒന്ന് ഫ്രീ ആക്കി വിട്ടേക്കുക. കുറച്ച് നേരം കുഞ്ഞുങ്ങൾക്ക് എക്കിൾ എടുത്തതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് അത് നിന്ന് പോയിക്കോളും. അതൊരിക്കലും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങൾക്ക് ആ എക്കിൾ കൊണ്ട് ഒരു വേദനയും ഉണ്ടാവില്ല. കുഞ്ഞുങ്ങൾ കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് കുഞ്ഞുങ്ങളെ ഒന്ന് ഫീഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ കുഞ്ഞിനെ അധികമായിട്ടൊക്കെ എക്കിൾ എടുക്കുന്നുണ്ട്, വെറുതെ കിടന്നിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുഞ്ഞിനെ എടുത്തൊന്ന് ഫീഡ് ചെയ്യുക. അല്ലെങ്കിൽ കുഞ്ഞിനെ ബോട്ടിൽ ഫീഡ് ചെയ്യുകയാണെങ്കിൽ കുഞ്ഞിനെ അങ്ങനെ തന്നെ ബോട്ടിൽ ഫീഡ് ചെയ്തേക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളുടെ എക്കിൾ മാറി കിട്ടുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് എക്കിൾ മാറുന്നതെന്ന് വെച്ചാൽ, എക്കിൾ മാറാനായിട്ട് ഏറ്റവും നല്ലത് ജസ്റ്റ് ഒന്ന് ശ്വാസം പിടിച്ചു വെക്കുക എന്നുള്ളതാണ്. പക്ഷേ കുഞ്ഞുങ്ങളുടെ കേസിൽ അത് സാധ്യമല്ലല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങൾ ഫീഡ് ചെയ്യുമ്പോൾ ശ്വാസം അല്പനേരം പിടിച്ചു വെക്കും. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലും കുഞ്ഞുങ്ങളുടെ എക്കിൾ മാറാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഒരുപാട് പേര് പറഞ്ഞു കേൾക്കുന്നൊരു കാര്യമാണ്, കുഞ്ഞുങ്ങൾക്ക് എക്കിൾ വരുമ്പോൾ കുഞ്ഞുങ്ങളുടെ തലയിലും കുഞ്ഞുങ്ങളുടെ നെറ്റിയിലോ അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ നെഞ്ചിലോ ഒക്കെ ഒരു തുണി നനച്ചിട്ടാലും നിങ്ങളുടെ ഈ എക്കിൾ മാറി കിട്ടുമെന്ന്.
ശരിക്കും പറഞ്ഞാൽ അതൊരിക്കലും പ്രൂവൺ അല്ല കേട്ടോ. അതുപോലെ തന്നെ അത് കുറച്ച് ഡേഞ്ചറുമാണ്. കാരണം കുഞ്ഞുങ്ങളുടെ തലയിലെ ആ സോഫ്റ്റ് സ്പോട്ടിലൊക്കെ തുണി നനച്ചിടുക, അതുപോലെ ആ സോഫ്റ്റ് സ്പോട്ടിൽ തൊടുക എന്നൊക്കെ പറയുന്നത് കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള കാര്യമാണ്. കുഞ്ഞുങ്ങൾക്ക് അത് ഒട്ടും നല്ലതല്ല. അതുകൊണ്ട് ആ ഒരു രീതിയൊന്നും നിങ്ങൾ സ്വീകരിക്കേണ്ട കേട്ടോ. കുഞ്ഞുങ്ങളുടെ നെറുകയിലൊന്നും ഒരു കാരണവശാലും തുണിയൊന്നും നനച്ചിടരുത്. ഇനിയിപ്പോൾ കുഞ്ഞുങ്ങളുടെ നെഞ്ചിലോ നെറ്റിയിലോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ട്രൈ ചെയ്യാം, ചെറിയൊരു നൂല് നനച്ചിട്ട് ഇടുന്നത്. പക്ഷെ തലയിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ എക്കിള് മാറുമെന്നൊന്നും പ്രൂവൺ അല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ ഇസാമാവിയുടെ കേസിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരുപാട് പേര് നിർബന്ധിച്ചിട്ട്. പക്ഷേ ഒരിക്കലും അതിന് റിസൾട്ട് കിട്ടിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഫീഡ് ചെയ്യുന്നത് മാത്രമാണ് സേഫ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്താണെങ്കിലും കുഞ്ഞുങ്ങളുടെ ഈ എക്കിളെന്ന് പറഞ്ഞാൽ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങളുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റിൻ്റെ ഒരു ഭാഗമാണ് ഈ എക്കിളെന്ന് പറയുന്നത്. ഒട്ടും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങൾക്കത് ഒരിക്കലും വേദനിക്കുകയില്ല. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ, ടേക്ക് കെയർ.